ഞാനിപ്പോൾ കുറെ മാസങ്ങളായിട്ട് ഈ മുസ്ലിം പെൺകുട്ടികളുടെ പ്രത്യേകിച്ച് ഈ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥിനികളുണ്ടല്ലോ, ഈ 14 വയസ്സ് 15 വയസ്സായിട്ടുള്ള മുസ്ലിം പെൺകുട്ടികൾ, ഇവരുടെ അഴിഞ്ഞാട്ടത്തിനെ കുറിച്ച് ഞാൻ കുറെ മാസമായിട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ പലർക്കും അത് രസിക്കൂല, ദേഷ്യം പിടിക്കും. അത് കാരണമാണ് ഞാൻ ഉണ്ടാക്കാതിരുന്നിരുന്നത്. എന്നാൽ ഇപ്പോ എന്റെ ഒരു പ്രേക്ഷകൻ വീണ്ടും ഒരു വീഡിയോ അയച്ചു തന്നിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇത് നിങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞത് കാരണം മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ദേഷ്യപ്പെട്ടിട്ടോ അരിശം പൂണ്ടിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ യാഥാർത്ഥ്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്കൂളിലേക്ക് പോകുന്ന മുസ്ലിം പെൺകുട്ടികളുടെ അത്ര കാമഞെരിപിരി എന്ന് തന്നെ പറയാം. ഈ ഇങ്ങനത്തെ ഒരു ഞെരിപിരി മറ്റുള്ള മതസ്ഥർക്ക് നമ്മൾ കാണുന്നില്ല, മുസ്ലിം സമൂഹത്തിനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക. ഒരു പെൺകുട്ടി ഒരു ചുവന്ന നിറത്തിലുള്ള കാറിലേക്ക് കയറിയിരിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും സ്കൂളിലേക്ക് പോകാനാണല്ലോ, സ്വന്തം ബന്ധുക്കളുടെയോ മാതാപിതാക്കളുടെയോ സഹോദരന്മാരുടെയൊക്കെ കാറായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെ കാറിൽ കയറി ഇരുന്നത് കൊണ്ട് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. അങ്ങനെ കാറ് പോകുമ്പോൾ അവിടെ ആക്സിഡന്റ് നടക്കുന്നു. അങ്ങനെ അവളൊരു കൂട്ടിയിടി നടക്കുന്നതിന് ശേഷമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ കാറിൽ നിന്ന് ആ പെൺകുട്ടി ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം ബന്ധുക്കളുടെ കാറാണെങ്കിൽ ആ പെൺകുട്ടി അവിടെ നിന്ന് പോകില്ലല്ലോ, അവിടെ നിൽക്കൂലേ, എന്താ സംഭവിച്ചെന്ന് അറിയാന്. പക്ഷെ അവിടെ നിന്ന് എല്ലാ പെൺകുട്ടി ഒന്നും അറിയാത്ത പോലെ സ്കൂട്ടാവുകയാണ്. അതേസമയം ആ കാറിൽ നിന്ന് 3 പുരുഷന്മാർ ഇറങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ഈ 3 പുരുഷന്മാരുടെ കൂടെ എങ്ങോട്ടോ കറങ്ങാൻ പോവുകയായിരുന്നു. അത് വളരെ അവിചാരിതമായിട്ട് അവിടെ ഒരു ആക്സിഡന്റ് നടന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ ആൾക്കാർ ഒന്നും അറിയില്ല ഈ പെൺകുട്ടി അവിടെ പോയി എന്നുള്ളത്. ഇത് രാവിലെ പോവും ലോഡ്ജിൽ ഈ 3 ആണുങ്ങളുമായിട്ട് എല്ലാ കളികളും അഭ്യാസങ്ങളൊക്കെ നടത്തിയതിനു ശേഷം വൈകിട്ട് ആ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതേ കാറിൽ ഇവിടെ കൊണ്ടു ഇറക്കും. എന്നിട്ട് ഇവിടെ നിന്ന് നടന്ന് വീട്ടിലേക്ക് പോവും. ഞാൻ പഠിച്ച് മടുത്തു എന്നും പറഞ്ഞിട്ട് വീട്ടുകാർക്കും സംശയമില്ല, നാട്ടുകാർക്കും സംശയമില്ല, എല്ലാവരും ഹാപ്പി. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഗതി നടക്കുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ അറിയുന്നത്.